ലോകമെമ്പാടും ആരോഗ്യ പ്രവർത്തകർ കൊറോണ വൈറസുമായിട്ടുള്ള COVID-19 ഒരു വലിയ യുദ്ധത്തിലാണ്. ആ യുദ്ധം ജയിപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വവും ആരോഗ്യ പ്രവർത്തകർക്ക് തന്നെയാണ്. പക്ഷേ COVID-19 ആരോഗ്യ പ്രവർത്തകരെ ബാധിക്കാതിരിക്കാനായിട്ടുള്ള ചില മുൻകരുതലുകൾ എടുക്കേണ്ട ആവശ്യങ്ങളുണ്ട്. അതെന്താണ് ആ മുൻകരുതലുകൾ എടുക്കേണ്ടത് എന്നുള്ള ചില ചുരുങ്ങിയ അടിസ്ഥാനപരമായ കാര്യങ്ങളാണ് ഇപ്പോൾ സംസാരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ആരോഗ്യപ്രവർത്തകർ ജോലി ചെയ്യുന്നത് പേഷ്യൻസ്, രോഗികൾ, കോവിഡ് ബാധിതരായ രോഗികൾ ഉൾപ്പെടെയുള്ള ആളുകൾ കടന്നു വരാൻ സാധ്യതയുള്ള ഒരു സെറ്റിങ്ങിലാണ്. അതുകൊണ്ട് തന്നെ മുൻകരുതലിൻ്റെ ഭാഗമായിട്ട് രണ്ട് കാര്യങ്ങൾ മനസ്സിൽ കുറിക്കേണ്ടതുണ്ട്. ഒരു കാര്യം, നമുക്ക് ആരോഗ്യപ്രവർത്തകർക്ക് ഒരുപക്ഷെ കോവിഡ് ബാധ ഉണ്ടായിരിക്കാം. അതുമൂലം നമ്മളെ തേടി വരുന്ന, നമ്മുടെ സേവനം തേടി വരുന്ന ഒരു രോഗിക്ക് പോലും കോവിഡ് ഇൻഫെക്ഷൻ അങ്ങോട്ട് കിട്ടാൻ സാധ്യത ഉണ്ടാവരുത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് രണ്ടാമത്തെ കാര്യം. നമ്മളെ തേടി വരുന്ന, നമ്മുടെ സേവനം തേടി വരുന്ന രോഗികളിൽ ഓരോരുത്തർക്കും ഒരുപക്ഷെ കോവിഡ് ബാധ ഉണ്ടായേക്കാം. അവരിൽ നിന്നും നമുക്ക് രോഗബാധ ഉണ്ടാവരുത്. ഈ രണ്ട് കാര്യങ്ങളാണ് അതിൻ്റെ അടിസ്ഥാനപരമായ പ്രമാണങ്ങൾ. ഇതിനെ നമ്മളൊരു യൂണിവേഴ്സൽ പ്രിക്കോഷൻ എന്ന് വിളിക്കാം, ഒരു സാർവജനീനമായ ഒരു മുൻകരുതൽ എന്ന് നമുക്കതിനെ വിളിക്കാം. അപ്പോൾ അതിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഒരു റെസ്പിറേറ്ററി ഹൈജീൻ. ചുമ, തുമ്മൽ തുടങ്ങിയ രോഗലക്ഷണങ്ങളുള്ള വ്യക്തികളെ മറ്റുള്ള ആളുകൾക്ക് ഈ തുമ്മലോ ചുമയോ വഴി അസുഖം പകരാതിരിക്കാൻ, ശ്വാസകോശ അസുഖങ്ങൾ പകരാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ടൊരു മുൻകരുതൽ എന്ന് പറയുന്നത് എങ്ങനെ ചുമയ്ക്കണം, എങ്ങനെ തുമ്മണം എന്ന് ഈ ശ്വാസകോശ രോഗങ്ങൾ അല്ലെങ്കിൽ അണുബാധകളുള്ള ആളുകളെ ഒന്ന് പഠിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന ഒരു രോഗബാധിതൻ, അദ്ദേഹത്തിന് ചുമയോ തുമ്മലോ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനെ നന്നായി ചുമയ്ക്കേണ്ടത് എങ്ങനെയാണ്, നല്ല രീതിയിൽ ചുമയ്ക്കേണ്ടത് എങ്ങനെയാണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളൊരു കാര്യമാണ് ഒന്നാമതായിട്ട് ചെയ്യേണ്ടത്. ആളുകൾ സാധാരണഗതിയിൽ, നമുക്ക് രോഗബാധയുടെ കാലം ഒന്നും അല്ല എന്നുണ്ടെങ്കിൽ സാധാരണ ആളുകൾ ചുമയ്ക്കുമ്പോൾ ഒരുപക്ഷെ കയ്യിലേക്ക് ചുമയ്ക്കുകയോ തുറന്ന രീതിയിൽ ചുമയ്ക്കുകയോ ഒക്കെ ചെയ്യാറുണ്ട്. മറ്റുള്ളവരുടെ ശരീരത്തിൽ തെറിച്ച് വീണേക്കാവുന്ന കഫകണികകൾ, അങ്ങനെ കഫം തെറിക്കാവുന്ന രീതിയിൽ ചിലപ്പോൾ തുമ്മാറുണ്ട്. തുപ്പൽ തെറിക്കാവുന്ന രീതിയിൽ ആളുകൾ തുമ്മാറുണ്ട്. പക്ഷേ ഇവിടെ നമുക്കൊരു അപകടം മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് അതെങ്ങനെയാണ് നന്നായി ചുമക്കേണ്ടതെന്ന് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അത് ഒരു കാരണവശാലും ചുമയ്ക്കുമ്പോൾ കൈപ്പത്തി കൊണ്ട് ചുമ തടഞ്ഞു നിർത്താനോ തുമ്മൽ തടഞ്ഞു നിർത്താനോ ഉള്ള സ്വാഭാവികമായ ഒരു റിഫ്ലക്സ്, സ്വാഭാവികമായ ഒരു ചലനം ഉണ്ടാവാതെ നോക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്ന രോഗികളോട് പറയാനുള്ളത്, നിങ്ങൾ ചുമയുണ്ടെങ്കിൽ കയ്യിലിരിക്കുന്ന നിങ്ങളുടെ തൂവാലയോ അല്ലെങ്കിൽ ഞാൻ തയ്യാറാക്കി വച്ചിരിക്കുന്ന ഒരു മാസ്കോ, അല്ലെങ്കിൽ വീടുകളിൽ നിന്ന്, ഇപ്പോഴത്തെ അവസ്ഥയിൽ വീടുകളിൽ നിന്ന് സ്വന്തം മാസ്ക് കെട്ടിയിട്ടാണ് ആളുകൾ ആശുപത്രിയിലേക്ക് പോകുന്നത് എന്നുള്ളതാണ്. ആ നിർദ്ദേശങ്ങളാണ് ഗവൺമെൻറ്, ആരോഗ്യവകുപ്പും കൊടുത്തിരിക്കുന്നത്. ആ നിർദ്ദേശങ്ങൾ പാലിക്കുകയാണെങ്കിൽ ഇനി പറയുന്ന ചില കാര്യങ്ങൾക്ക് പ്രസക്തി തന്നെ ഇല്ലാതാവും. പക്ഷേ അങ്ങനെ ആരെങ്കിലും മാസ്ക് ധരിക്കാതെയാണ് നമ്മുടെ മുന്നിൽ എത്തിപ്പെടുന്നത് എങ്കിൽ അവർക്ക് കൊടുക്കാൻ പാകത്തിന് നമ്മുടെ ഹോസ്പിറ്റലിൽ, നമ്മുടെ ക്ലിനിക്കിൽ, നമ്മുടെ OPയിൽ ഒരു മാസ്ക് കരുതി വയ്ക്കേണ്ടതുണ്ട്. അത് മാസ്ക് ഉപയോഗിച്ചാൽ മാത്രം പോരാ, ആ മാസ്ക് ഉപേക്ഷിക്കുന്നതിനകത്ത് ആവശ്യത്തിന് ശേഷം അത് കളയുന്നതിലേക്കായിട്ടുള്ള ചില മുൻകരുതലുകൾ ആവശ്യമുണ്ട്. പൊതുനിരത്തിലോ അല്ലെങ്കിൽ പൊതു ഇടങ്ങളിലോ ഉപയോഗിച്ച മാസ്ക് കളയാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഗവൺമെൻറ് ഇപ്പോൾ മാസ്ക് ഉപയോഗിക്കുന്നവരോട് വീണ്ടും ഉപയോഗിക്കാവുന്ന, പുനരുപയോഗിക്കാവുന്ന തുണി കൊണ്ടുള്ള മാസ്കുകൾ ഉപയോഗിക്കാൻ, എന്നിട്ടത് നല്ല രീതിയിൽ സാനിറ്റൈസ് ചെയ്ത് അലക്കി വൃത്തിയായി അണുബാധയിൽ നിന്ന് മുക്തമാക്കി
ഉണക്കി ഉപയോഗിക്കാനായിട്ട് ശുപാർശ ചെയ്യുന്നത് ഗവൺമെൻറ് തന്നെ ശുപാർശ ചെയ്യുന്നു. ഒരാളുടെ കയ്യിൽ 2 മാസ്കെങ്കിലും ഉണ്ടാകത്തക്ക രീതിയിൽ ഒരു മാസ്ക് ഉപയോഗിച്ച് ആ മാസ്കിനെ അലക്കി ഉണക്കി ഉപയോഗിക്കാനുള്ള ഇടവേളയിൽ അടുത്ത മാസ്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ 2 മാസ്കുകൾ ഒരാൾക്ക് വേണം എന്ന് ഗവൺമെൻറ് തന്നെ ശുപാർശ ചെയ്തിരിക്കുന്നത്, നിർദ്ദേശിച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഈ മാസ്ക് ഉപയോഗിക്കാനായിട്ട് ഒരവസരം രോഗിക്ക് ഉണ്ടാക്കുക എന്നുള്ളതാണ് ആദ്യത്തേത്. രണ്ടാമത്തെ കാര്യം, ചുമയും തുമ്മലുമുള്ള ശ്വാസകോശ രോഗങ്ങൾ, ശ്വാസകോശ അണുബാധകൾ ബാധിച്ചിരിക്കുന്ന ആളുകളെ നേരത്തെ കൂട്ടി പരിശോധിച്ച് അവരെ രോഗനിർണയം നടത്തി പുറത്തേക്ക് വിടാനുള്ള സാഹചര്യം ഉണ്ടാക്കിയാൽ നമ്മുടെ ആശുപത്രിയിൽ, നമ്മുടെ OP വിഭാഗത്തിൽ കാത്തിരിക്കുന്ന മറ്റുള്ള ആളുകൾക്ക്, മറ്റു രോഗികളെയും അവരുടെ കൂടെ വന്നിരിക്കുന്ന ആളുകളെയും ഒന്നും ഇത് ബാധിക്കാതെ ഇരിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. ഈ കാര്യമാണ് ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇതിനെ നമുക്ക് കോഫ് ഹൈജീൻ എന്ന് പറയാം. മാസ്ക് ഉപയോഗിക്കാത്തൊരു സാഹചര്യത്തിൽ പെട്ടെന്ന് ഒരാൾക്ക് തുമ്മലോ ചുമയോ ഉണ്ടായാൽ ആ സന്ദർഭത്തിൽ അദ്ദേഹം കൈപ്പത്തികൾ ഉപയോഗിക്കുന്നതിന് പകരം അദ്ദേഹത്തിനോട് അദ്ദേഹത്തിൻ്റെ സ്ലീവിലേക്ക്, കൈ തണ്ടയിലേക്ക് തുമ്മലിൻ്റെ കണികകൾ പുറത്തേക്ക് തെറിക്കാത്ത രീതിയിൽ തുമ്മാനായിട്ടാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ ഈ സാഹചര്യത്തിൽ എല്ലാവരും മാസ്ക് ഉപയോഗിക്കും എന്നുള്ള ഒരു ധാരണയിൽ അത്തരം വിശദാംശങ്ങളിലേക്ക് നമുക്കിപ്പോൾ കിടക്കേണ്ട ആവശ്യമില്ല. ഇതാണ് സ്വാഭാവികമായ ഒരു കോഫ് ഹൈജീൻ, അല്ലെങ്കിൽ ചുമ്മലിനെയും തുമ്മയെയും ശരിയായ രീതിയിൽ എങ്ങനെ മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാകാതെ, മറ്റുള്ളവർക്ക് ഒരു അണുബാധ ഉണ്ടാകാതെ എങ്ങനെ നോക്കാമെന്നുള്ളതിനെപ്പറ്റി ഒരു സാമാന്യ വിവരം മാത്രമാണ് ഇപ്പോൾ നൽകിയത്.